അന്നാ സംഗതിയൊക്കെ ഉള്ള അന്ന നമ്മളെ പുള്ളി വേണൂന നമ്മളെ ഇള്ളൂളം കോവിണ്ണന്റെ പോയി രണ്ടാമത്തെ ചെറുക്കൻ പട്ടാളക്കാരൻ അടിച്ച് പിഴുത്തളഞ്ഞ് പട്ടേലിന് അവൻ്റെ കയ്യെ കടിച്ചൊടിച്ച് തരണേ ആശുപത്രിയിലൊന്നും കൊണ്ടുപോകത്തില്ലെന്നാ ഇവ ഈ വേണു അടിയും കൊണ്ട് അവന്റെ വീട്ടിൻ്റെ അകത്ത് പെരിക്കാത്ത് കയറി കഥ ഉടച്ച് മക്കടിയും പിടിച്ചിട്ട് അവിടെ ഇരുന്നളഞ്ഞ് അവസാനം അവന്റെ പാർട്ടിക്കാർക്ക് ഒന്ന് വൈകിട്ട് കഥവൊക്കെ ചവിട്ടി തുറന്നിട്ട് പറഞ്ഞ് ഇനി നീ മേലെ പാർട്ടിയുടെ പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി ഓഫീസ് കയറല് നിന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ പാർട്ടിയിൽ നിന്നൊക്കെ എടുത്ത് കളഞ്ഞു. അന്ന ഇവനെ പാർട്ടിയിൽ ചേർത്തപ്പോഴേ ഞാൻ പറഞ്ഞു ഇവനെ ചേർക്കല് ഭയങ്കര അവത്തോണ് അര പൈസയുടെ വിവരം ഇല്ല ഇവൻ എഴുതാനും വായിക്കാനും ഒന്നും അറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞേ ഇവർ കേട്ടില്ല. ഇപ്പൊ ഇവര് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവൻ മരത്തിന്റെ ഉച്ചാണി കൊമ്പി കയറി കൊടിയിട്ടും പിന്നെ ഈ ചെവര എഴുതാനായിട്ട് ഉറക്കം ഒഴിച്ച് കൂടെ നിന്നോളും എന്നൊക്കെയാണ് ഇവര് പറഞ്ഞത്. ഓ പിന്നെ ചെവര എഴുതുമ്പോ ഇപ്പോഴും ചാരയൊക്കെ കുടിക്കുമായിരിക്കും പിന്നെ അത് കാണാതിരിക്കും എങ്കിലും അല്ലെങ്കിൽ എഴുത്തിനൊരു ഇത് വരുള്ളൂ. അങ്ങനെ അണ്ണ ഈ മൂന്നാലഞ്ച് ദിവസം മുമ്പ് ഈ വാർഡില് പാർട്ടിയുടെ മെയിൻ നേതാവ് വന്നിട്ട് പറഞ്ഞ് ഈ വാർഡിൽ എന്തൊരു പരിപാടി നടക്കണമെങ്കിലും അതിൻ്റെ മെയിൻ ആളുകൾ നമ്മളാണെന്ന് ജനങ്ങൾക്കൊക്കെ തോന്നണം എങ്കിലേ നമ്മൾ കോട്ട് കിട്ടും. അതിനുവേണ്ടിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ എന്തൊരു നടന്നാലും ഞാൻ ഒരു 20 ഫ്ലെക്സ് ഇവിടെ എത്തിക്കും. അതിൽ 10 ഫ്ലെക്സിൽ നേതാവ് ദുഃഖിച്ച് നിൽക്കണം, ഇലക്ഷൻ നിൽക്കണം നേതാവ് ദുഃഖിച്ച് നിൽക്കണം പടം ഒരുക്കും. എന്നിട്ട് അതിലെഴുതിയേക്കും ഈ ദുഃഖത്തിൽ ഞാൻ നിങ്ങൾക്കൊപ്പം ചേരുന്നു. അത് നമ്മുടെ ഈ വാർഡിൽ ആരും മരിച്ചാലും ആ മരിപ്പ് വീട്ടിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് കൊണ്ടുവയ്ക്കണം. മരിക്കണേന് മുമ്പ് കൊണ്ടുവയ്ക്കാക്കോ, മരിച്ച് ഈ ഇതൊക്കെ കൊണ്ടുവരുമ്പം മരിച്ചതിന് ശേഷം എടുക്കാറാകുമ്പോൾ കൊണ്ടുവയ്ക്കണം, 5 ദിവസം അവിടെ വച്ചേക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സമ്മതിച്ച്. അങ്ങനെ ഇതിൻ്റെ ചുമതല ഏൽപ്പിച്ച നമ്മളെ എവനെയാണ് പുള്ളി വേണുവനെയാണ്. പിന്നെ നേതാവ് ചിരിച്ചുകൊണ്ടിരിക്കണം അവർ പടം. എന്നിട്ട് പറഞ്ഞ് ഈ സന്തോഷ നിമിഷം യാഥാർത്ഥ്യമാക്കിയ നേതാവിന് അഭിവാദനങ്ങൾ, അത് ക്ലബിൻ്റെ വാർഷികത്തിലും ഏതെങ്കിലും ട്യൂട്ടോറിയുടെ വാർഷികമൊക്കെ നടക്കണമെങ്കിൽ അവിടെ ഇത് കൊണ്ടുവയ്ക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ മരിപ്പ് വീട്ടിലൊക്കെ ഇവ ഈ ഫ്ലെക്സും കൊണ്ട് വെച്ചിട്ട് അവിടെ നിൽക്കുക, എൻ്റെ മുമ്പ് ഇവൻ നെഞ്ചും മുറിച്ച് നിൽക്കും. ഇതാണ് ആരും കുത്തി കീറില്ലെന്ന് വെച്ചാൽ ഇവ എൻ്റെ മുമ്പ് നിൽക്കുകയല്ലേ, അപ്പോൾ എങ്ങനെ കുത്തി കീറും? ഇവ സഞ്ചാരത്തിൻ്റെ തലേ ദിവസം എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അങ്ങനെ അണ്ണാ ഈ വേണു ഇന്നലെ നോക്കിയപ്പോൾ കാണാം അപ്പുറത്ത് നമ്മളെ ഇള്ളൂടെ ഗോപിയണ്ണൻ്റെ വീട്ടിൽ കുറേ ആളുകളൊക്കെ വരണം. ഇപ്പോൾ ഇവ ഇതെന്തിരുന്ന് ഇവൻ്റെ വീട്ടിൽ ചോദിച്ചപ്പോൾ ഇവൻ്റെ അമ്മ പറഞ്ഞു കൊടുത്ത് പെണ്ണിൻ്റെ എന്തരാ കാര്യം ആണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവൻ വിചാരിച്ച് ഇളയ പെണ്ണിൻ്റെ നിശ്ചയപ്പാണ്. അങ്ങനെ ഇവൻ ഓടിപ്പോയി പാർട്ടി ഓഫീസിൽ ചെന്ന് ഒരു ഫ്ലെക്സ് എടുത്തോളൂ അവിടെ വെച്ച് ഈ സന്തോഷ ഈ സന്തോഷത്തിൻ്റെ കാരണക്കാരനായ നേതാവിന് അഭിവാദനങ്ങൾ എന്ന് പറഞ്ഞിട്ട് വെച്ച് ഉച്ചയായപ്പോൾ ആളുകൾ വന്ന് ഇത് നോക്കി മുറുകുറുപ്പ് തുടങ്ങി. ആളുകൾ എന്തൊക്കെ പറയണ, ചിരിക്കണ, പോണ്. എന്നാൽ ഇവിടെ ഈ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഈ പെണ്ണിൻ്റെ ഉടപ്പറന്നാലൊക്കെ നമ്മളെ ഇള്ളുകുളത്തിൻ്റെ മോൻ പട്ടാളക്കാർ അങ്ങോട്ട് വന്ന് വേണു അപ്പോഴീ ഫ്ലെക്സിൻ്റെ മൂട്ടിൽ ഇങ്ങനെ നെഞ്ചും പിരിച്ച് നിൽക്കണം. ഒരു ഒറ്റ നേതാവിൻ്റെ പടവും കീറി ഇവ അകത്ത് നിന്ന് വീണു. പട്ടിയിലൊക്കെ ഒഴിഞ്ഞ് ആ പട്ടിയിലെടുത്തല്ലേ അവനെ അടിച്ചു അടിച്ചെന്ന് പറഞ്ഞ കയ്യെ കുഴിഞ്ഞ് അവൻ ഓടി വീട്ടിനകത്ത് കയറി. അങ്ങനെയാണ് പാർട്ടിയിൽ നിന്ന് വെളിയിൽ കളഞ്ഞ് എല്ലാവരും കൂടെ വന്നത്. എല്ലാവർക്കും നാണക്കെടുന്ന ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? കാര്യം എന്ന് പറഞ്ഞാൽ അണ്ണ ഈ ഇള്ളുകുളത്തിൻ്റെ മോള് അറിയിപ്പായിരുന്നു, 5-ാം മാസത്തിൽ അറിയിപ്പായിരുന്നു.